അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ല. ഞാനിങ്ങനെ പല സ്റ്റോറികളും എഴുതുമല്ലോ. ഞാൻ എഴുതുന്നതിൽ പൊളിറ്റിക്സ് ഉണ്ടാവും, വളരെ ഹ്യൂമൻ ആയിട്ടുള്ള ആസ്പെക്ട്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നത് പൊളിറ്റിക്സിനേക്കാൾ കൂടുതൽ ചാക്കോച്ചൻ പറഞ്ഞ പോലെ ഹ്യൂമാനിറ്റിക്കാണ് ഞാൻ കൂടുതൽ മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. കാരണം സ്നേഹമാണ് ഇതിൽ അടിസ്ഥാനപരമായിട്ട് വർക്ക് ചെയ്ത് തരുന്നത്. നമ്മൾ നിലനിൽക്കുന്നതും അതിനെക്കുറിച്ചാണല്ലോ. ആ രീതിയിലുള്ളൊരു കഥ, മുമ്പ് എഴുതിയ കഥകളും ഇനി വരാൻ പോകുന്ന കഥകളൊക്കെ തന്നെ അങ്ങനെ ഹ്യൂമാനിറ്റേറിയൻ ബേസ്ഡായിരിക്കും ഉണ്ടാവും. അത് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നും ചിലപ്പോൾ ഈ സിനിമ കണ്ടാല്. അങ്ങനെ പല പല ആൾക്കാർക്ക് പല പ്രേക്ഷകർ പലർക്കും പല രീതിയിൽ വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഘടന. മനുഷ്യ തമ്മിലുള്ള ബന്ധം, പാർട്ടിക്ക് അതീതമായി നിൽക്കുന്ന വ്യക്തിബന്ധങ്ങൾ, അതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം, അമ്മയും മകളും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ ഒരു ചർച്ചയാവും. അശോകൻ തീർച്ചയായിട്ടും ഇപ്പോൾ ചർച്ച ആയിക്കഴിഞ്ഞു. അശോകനേക്കാളപ്പുറമേ സിനിമയും അത് പറയുന്ന വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടണമെന്നാണ് ആഗ്രഹം. ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ, ജോയിടം പറഞ്ഞ പോലെ, പാർട്ടിക്ക് അതീതമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ അതീതമായിട്ട് ഈ സിനിമയെ ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളത് എനിക്ക് മനസ്സിലായ ഒരു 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 സ്പോട്ട്, ഒരു പോയിന്റ് ഏതാണെന്ന് വെച്ചാൽ, നമ്മുടെ സൂര്യജിൻ്റെ കഥാപാത്രം ചെയ്യുന്ന പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പാർട്ടിക്കാർ വന്ന് പുള്ളിയുടെ പാർട്ടിക്കാർ വന്നിട്ട് ചങ്ങാതിൻ്റെ പേര് പറയുമ്പോൾ ആരാണ് ഇതിൻ്റെ പുറകിലുള്ളതെന്ന് പേര് പറയാൻ പറയുമ്പോൾ അതെനിക്ക് പറയാൻ പറ്റില്ല, അതിൻ്റെ ചങ്ങാതിയാണെന്ന് പറയുമ്പോൾ പ്രേക്ഷകരെ കൈയടിച്ചത് ശരിക്കും ആ ഒരു പടത്തിന്റെ എസൻസ് മനസ്സിലാക്കിയതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതാണ് എന്റെ സക്സസ്. ഞാൻ ഉദ്ദേശിച്ചത് ഒരു പാർട്ടിക്കും പ്രാധാന്യം നൽകുന്നില്ല. ബിജെപി ഭയങ്കര പ്രാധാന്യം സൗണ്ടുണ്ടേ ഒപ്പങ്ങനെ നിൽക്കുന്ന സാധനം. അതെല്ലാം എഫേർട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് അക്കൗണ്ടിൽ അപകടം പറ്റി ചെയ്യുന്നു, കയ്യിന് കൊടുത്തൊക്കെ പറ്റി ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ആ ക്ലൈമാക്സ് അത്രയും സ്ട്രെയിൻ എടുത്തിട്ടുണ്ട് ഈ പടത്തിനുണ്ട്. സിനിമ നന്നായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചിന്നിച്ചേട്ടൻ്റെ മേക്കിംഗ് ഇല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഇത് ലാസ്റ്റ് ടു സിനിമേനെ കാട്ടും കുറച്ചും കൂടി ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സിനിമയായിട്ടാണ് തോന്നിയത്. ചാക്കോച്ചനാണെങ്കിലും ആൻറ്റണിയും അർജുനും എല്ലാവരും നന്നായിരുന്നു. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സിനിമാറ്റോഗ്രഫിയും മ്യൂസിക്കൊക്കെ നന്നായിരുന്നു. സോ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണും. ഭയങ്കര അടിപൊളി. കുറെ നാൾ വെയിറ്റ് ചെയ്തിരുന്നതാണ് ചാവർ ഇറങ്ങാനായിട്ട്. അപ്പോൾ ഒബിയസ്ലി തിരിച്ചേണ്ട ഒരു വൺ ഓഫ് ദി ബെസ്റ്റ് ഇപ്പം ഇറങ്ങിയതിൽ വെച്ചിട്ട് മൂന്നെണ്ണത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമാണ് ചാവർ. കാരണം അജയ് ഗജാന്തരവും ഈ സ്വാതന്ത്ര്യം പോലെ അല്ലാത്തൊരു പരിപാടിയിൽ ചിന്നിച്ചേട്ടൻ ട്രൈ ചെയ്ത് അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണൽ ആക്കുന്നത് വെച്ചാൽ അജയ് ഗജാന്തരത്തിൽ ചെയ്ത കണ്ണിൻ്റെ ടോട്ടൽ എക്സ്ട്രീമാണ് അരുൺ ചാവേറിൽ. പക്ഷേ മറ്റേ ഫുൾ അടിച്ച് പിടിച്ച് കലിപ്പ് ഇതിലാണെങ്കിൽ ഒരു പവത്താൻ പെടുത്തുറി. അപ്പം അങ്ങനെ കാസ്റ്റ് ചെയ്യപ്പെട്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. എന്നെ കൂടി ചെയ്യാൻ പറ്റും ചിന്തിച്ചാലേ ഉള്ളി. പക്ഷെ അത് മൊത്തം പടത്തിൽ വരുമ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി ബാക്കി ആൾക്കാർ കണ്ടിട്ട് പറയട്ടെ. എന്നാലേടാ എല്ലാവരും പണിയെടുത്തിട്ടുണ്ട്. ചെറിയ പരിപാടി അല്ല അത്, ഭയങ്കര രസമായിരുന്നു ഷൂട്ട്. അപ്പൊ അതുകൊണ്ട് പണിയെടുക്കലായിട്ട് തോന്നിയില്ല, ഇഷ്ടപ്പെട്ട ഇതല്ലേ. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇത്രയും വലിയൊരു സിനിമയിൽ എനിക്ക് അഭിനയിച്ച തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിന് പറയാൻ വാക്കുകളില്ല. ഇങ്ങനത്തെ വലിയ ക്യാരക്ടർ ടിനു പാപ്പച്ചൻ തന്നു, ആ ക്രൂ തന്നു, അതിൻ്റെ ഒരു വല്ലാത്തൊരു സന്തോഷത്തിൽ, അത് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ലാത്തൊരു സന്തോഷത്തിലാണ് ഞാനുള്ളത്.
ഓക്കെ.